ചൂരപ്പടവുകാർക്ക് അനുമതി കൊടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ചെറുപുഴ പഞ്ചായത്ത് സെക്രട്ടറിയെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ 10 മണി മുതലാണ് പഞ്ചായത്ത് സെക്രട്ടറി കെ വിനോദ് കുമാറിനെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുന്നത്. സ്ഥലത്ത് വിവരം അറിഞ്ഞ് ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോലീസും നാട്ടുകാരും തമ്മിലുള്ള വാക്കേറ്റവും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കഴിഞ്ഞ 3/4 മണിക്കൂറോളം സമയമായി പഞ്ചായത്ത് സെക്രട്ടറിയെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് മെമ്പർ കെ സുനിത, കെ എം ഷാജി എന്നിവരുടെ നേതൃത്വത്തിലാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്. സി പി എം നേതാവ് ആ കെ പത്മനാഭൻ എന്നിവരെല്ലാം സ്ഥലത്തുണ്ട്. സ്ഥലത്ത് ഇവിടെ ഇന്ന് കോറയ്ക്ക് ലൈസൻസ് കൊടുക്കുമെന്നാണ് പഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് പറ്റില്ലെന്നും കോടതിയിൽ നിൽക്കാൻ ഇപ്പം ലൈസൻസ് കൊടുക്കാൻ പാടില്ലെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. തുടർന്ന് പഞ്ചായത്തുകളിൽ ഭയങ്കര ഒച്ചപ്പാടാണ് നടക്കുന്നത്. ചൂരപ്പാട് കോറ ജനജീവിതത്തിന് ഭീഷണിയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. ദൃശ്യങ്ങളിലേക്ക് അപ്പൊ ഇന്നാരും ചെറുപ്പത്തിൽ പറയുന്നു, എന്താണ് വല്ല സാധനം മനസ്സിലാക്കുന്നില്ല. പഞ്ചായത്ത് വന്നു പറയുന്നു, പ്രസിഡന്റ് പറയുന്നു, എം എൽ എ വിളിച്ച് പറയുന്നുണ്ട്, പരിഗണിക്കണം. ഇന്ന് ഈ പഞ്ചായത്ത് ഓഫീസിലേക്ക് ഇതിൻ്റെ സമരമായി വരാനുണ്ടായ കാരണം ഈ നിലവിൽ ചൂരപ്പുഴ പ്രവർത്തിക്കുന്ന കോറയുടെ പ്രവർത്തനം 21 രീതി അതിൻ്റെ പരിസ്ഥിതി അനുമതി നിഷേധിച്ച ലൈസൻസിൻ്റെ കാലാവധി തീർന്നാണ്. ആ ലൈസൻസ് പുതുക്കി കിട്ടുന്നതിന് വേണ്ടി കോറക്കാർ കോടതിയെ സമീപിക്കുകയും കോടതിയിൽ നിന്ന് ഇടക്കാരെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ഡേറ്റ് ഒന്നുമില്ല, അതിന് പുതുക്കി കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന പ്രശ്നങ്ങൾ ഈ അടുത്ത ദിവസങ്ങളിൽ ആർ ടി ഒയും പൊലൂഷൻ്റെ ഉദ്യോഗസ്ഥന്മാർ, പരിസ്ഥിതിയുടെ ജീവനക്കാർ, പിന്നെ PWD ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഇവരവിടെ കുറേ കാര്യങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന അനധികൃത നിർമ്മാണ പ്രവർത്തനത്തെ സംബന്ധിച്ച് ആ വാർഡിൻ്റെ മെമ്പർ ഉൾപ്പെടെ പരാതി കൊടുക്കുകയും അതിൻ്റെ കലക്കടെ ബോർഡ് അടിസ്ഥാനത്തിലാണ് ഈ ഉദ്യോഗസ്ഥ സംഘം അവിടെ വന്ന് പരിശോധിക്കുകയും പരിശോധിച്ച് അതിൻ്റെ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. ആ റിപ്പോർട്ട് തയ്യാറാക്കിയതിന് ശേഷം ഈ ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ ഈ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഈ കോറക്കാരെ ഉൾപ്പെടെ വിളിച്ച് സംസാരിച്ച് തീരുമാനമെടുത്തെടുക്കാമെന്നാണ് അന്ന് RTO പറഞ്ഞത്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പം ഇവർ കോടതിയിൽ നിന്ന് ഒരു ഓർഡർ വന്നു എന്ന് പറഞ്ഞിട്ട് പഞ്ചായത്ത് സെക്രട്ടറി ലൈസൻസ് കൊടുക്കാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇപ്പോൾ ഈ പഞ്ചായത്തിന് ഈ ലൈസൻസ് മുൻകൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചൂരപ്പുഴയിൽ നിലനിൽക്കുന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ഈ പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ഒരു സത്യവാഗ്മൂലം മൂലം ഈ ഓർഡർ വന്നതിന് ശേഷം പഞ്ചായത്ത് സെക്രട്ടറി തന്നെ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട്. അത് ഹൈക്കോടതി ഈ ഓർഡർ കൊടുത്ത അതേ ബെഞ്ച് തന്നെ ആ പിന്നെ സത്യവാങ്ങ് സ്വീകരിക്കുകയും അതിൻ്റെ വിധി 2 ദിവസത്തിനുള്ളിൽ പറയാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ലൈസൻസ് പുതുക്കി കൊടുക്കരുതെന്നാണ് ഞങ്ങളുടെ ആവശ്യം. അപ്പം ഇന്ന് കഴിഞ്ഞ 1 മാസക്കാലമായിട്ട് ഈ കോറയും ഈ ചെറുപുഴ പഞ്ചായത്ത് സെക്രട്ടറി ലീവിലായിരുന്നു. ഇവിടെ ഈ കോറയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആ നാട്ടിലെ പ്രവർത്തകർ എന്ന നിലയിൽ അല്ലെങ്കിൽ ആ നാട്ടിലെ ജനം എന്ന നിലയിൽ അനവധി പ്രാവശ്യം ഈ പഞ്ചായത്തിൽ പല പരാതിയും സെക്രട്ടറി മുമ്പായി സംബന്ധിച്ചിട്ടുണ്ട്. അതിൽ ജനങ്ങൾ നൽകിയ ഒരു പരാതിക്കും ഇന്ന് വരെ ഒരു പരിഹാരവും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ അനധികൃത നിയമനത്തെ സംബന്ധിച്ചും അല്ല നിർമ്മാണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ ദിവസം ആ ചൂരപ്പുഴ പ്രദേശത്തെ തോട് കഴിഞ്ഞ വർഷം ഇതേ സമയത്താണ് ഒരു തോട് JCB ഉപയോഗിച്ച് മാന്തി കെട്ടാൻ തുടങ്ങിയ സമയത്ത് ഞങ്ങൾ അന്ന് ആക്ഷൻ കമ്മിറ്റി എന്ന നിലയിൽ ഇവിടെ രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറി പരാതി കൊടുത്തിട്ട് ഈ 1 വർഷം കഴിഞ്ഞിട്ട് വരെ ആ പരാതിയെ സംബന്ധിച്ച് ഒരു അന്വേഷണമോ അതിന് മറുപടി നൽകാൻ വേണ്ടി കഴിയില്ല. ഇവരത് പരാതി ഇവിടെ സ്വീകരിച്ചെങ്കിൽ പോലും ഈ നിർമ്മാണ പ്രവൃത്തി പുറക്കാരവിടെ നടത്തി 300+ മീറ്റർ തോട് ഇതിൻ്റെ 2 സൈഡും കെട്ടി അവിടെ ഉണ്ടായിരുന്ന ഒരു പാലമെല്ലാം പിന്നെ പാലത്തിൻ്റെ മേലെ കെട്ടി ജനങ്ങൾക്ക് കുടിവെള്ളം മുട്ടിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈയിടെ പിന്നെ RTO ഉൾപ്പെടെ അവിടെ സന്ദർശിച്ചത്. സന്ദർശിച്ചപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി എവിടെയായിരുന്നു എന്നാണ് അത് നേരിട്ട് ചോദിച്ചത്. ഈ കാലം അത്രയും ഈ 1 വർഷക്കാലം കൊണ്ട് ഈ കാണുന്ന നിർമ്മാണ പ്രവൃത്തി അവിടെ നടക്കുന്ന സമയത്ത് ഈ പഞ്ചായത്ത് എവിടെയായിരുന്നു എന്നാണ് RTO ഉൾപ്പെടെ ചോദിച്ചത്. ആ RTO ഉൾപ്പെടെ ചോദിച്ചത്.
അപ്പോൾ അത് ഇപ്പം ഇവിടെ നിൽക്കുകയാണ് ഈ പഞ്ചായത്തിനെതിരെ. അതിനിടയ്ക്കാണ് ഈ ഒരു മാസക്കാലം ലീവ് എടുക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറി ഇന്ന് വന്നത്, ഇന്ന് ലൈസൻസ് പുതുക്കി കൊടുക്കുമെന്നുള്ള വാശിയിലാണ് ഇപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി. ഈ ഞങ്ങൾ ഈ ചെറുപ്പ പഞ്ചായത്ത് തന്നെ കൊടുത്ത സത്യവാങ്മൂലത്തിൻ്റെ വിധി വരുന്നിടം വരെ ഈ ലൈസൻസ് പുതുക്കി കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ അനുകൂലമായ കോറക്കാർക്ക് അനുകൂലമായ വിധിയാണ്. അപ്സര മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടിച്ചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തര മാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ. ഫോൺ 0498524